പുത്തൻപാന എന്ന ഗാനകാവ്യമാണ് മഴമിഴിയിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. കേരളത്തിലെ ക്രൈസ്തവരുടെ ആധ്യാത്മികതയുമായി എഴുകി ചേർന്ന കാവ്യമാണ് പുത്തൻപാന. ജർമ്മൻകാരനായ അർണോൾഡ്സ് പാദ്രി അദ്ദേഹത്തിന്റെ വൈദിക പഠനകാലത്ത് കേരളത്തിലെത്തുകയും ബഹുഭാഷാ പണ്ഡിതനായ അദ്ദേഹം ഇവിടെ നിന്ന് സംസ്കൃതം പഠിക്കുകയും പുത്തൻപാനയുടെ രചന നടത്തുകയും ചെയ്തു. മലയാള സാഹിത്യത്തിന് പ്രധാന സംഭാവനകൾ നൽകിയ ഭക്തകവി പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയുടെ മാതൃകയിലാണ് ഈ ഗാനകാവ്യം രചിച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ പാന എന്ന നിലയിൽ പുത്തൻപാന എന്ന് നാമകരണം സ്വീകരിച്ചിരിക്കുന്നു. ലോകസൃഷ്ടിയിലുൾപ്പെടെ മിശിഹായുടെ ജനന മരണങ്ങൾ 3 മുതൽ 14 വരെയുള്ള പാദങ്ങളിലായാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ ആലപിക്കുന്നത് 12-ാം പാദത്തിലെ വ്യാകുല മാതാവിന്റെ വിലാപമാണ്. അമ്മ കന്യാ മണി തൻ്റെ നിർമ്മല ദൂഖങ്ങളിപ്പോ നന്മയാലേ മനസുട്ടു കേട്ടുകൊണ്ടാലും മറ്റേ
ജന്മദോഷത്തിൻ്റെ ഭാരം ഒഴിച്ചോ പുത്ര, പിന്നെ നീ ചെയ്തിവയെങ്കിൽ വന്നിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. മനുസാധ്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തിച്ചോരേ വിയർത്തു നീ
വിണ്ണിലോട്ടു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി മണ്ണു കൂടെ ചോരയാലേ നനച്ചോ പുത്ര മംഗളം വരുത്തുവാനാ തിങ്ങിന സന്താപമോടു ശ്രമിച്ചോ പുത്ര മുന്നിലേക്കു നീച പാപീ
അടിച്ചോ പുത്ര. സർവരെയും വിധിക്കുന്ന സർവസൃഷ്ടി സ്ഥിതിനാഥ സർവനീചനവൻ നിന്നെ വിധിച്ചോ.